നമസ്കാരം. രവി നാരായണയുടെ ബാല്യം എന്ന കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലുന്നത്. 4 പതിറ്റാണ്ടിലേറെയായി സുസ്മിതം വാഴുന്നിതെന്നിലൻ ബാല്യം. നാളുകളും നന്നായി ചോർന്നു പോകുമ്പോഴും ചോരാതെ എന്നുമെൻ ബാല്യം. അമ്മിഞ്ഞ പാലിൻ്റെ മാധുര്യമൊക്കുമൻ അമ്മതൻ തട്ടിലെ സ്നേഹവും. ആദ്യ പാഠങ്ങൾ പഠിപ്പിച്ചൊരച്ഛൻ്റെ വാത്സല്യമൂറും ശകാരവും. പൂക്കളും കിളികളും പൂമര കൊമ്പത്തെ ഊഞ്ഞാലും കുന്നും പുഴയും. പാട്ടും കളികളും പാടവരമ്പത്തെ ആർപ്പൂവിളിയും ചിരിയും. ആദ്യമായി കിട്ടിയ പെൻസിലും ചായവും ചേലുള്ള കമ്പിക്കുടയും. ആദ്യമായി പാടിയ പാട്ടിൻ വരികളും ആദ്യ നൃത്തത്തിൻ ചുവടും. ചേറുള്ള വെള്ളത്തിൽ നീന്തി തുടിച്ചതും കേറാതെ മന്ദിച്ചു നിന്നതും. പെയ്തു തിമർക്കും മഴയിൽ നടന്നതും തോരല്ലെന്നു കൊതിച്ചതും. കുന്നിൻ നെറുകയിലെത്തിപ്പിടിച്ചതും മഞ്ചാടി തിന്നു രസിച്ചതും. മാവിലും പ്ലാവിലും ഞാവൽ മരത്തിലും ഓടിക്കയറാൻ പഠിച്ചതും. ഓർമ്മതന്നോളം നിലയ്ക്കാതെ ഓടുന്ന ബാല്യത്തിൻ രാഗ തരംഗിണി. കൗമാരം വന്നെത്തി കയ്യിൽ പിടിച്ചതും യൗവനം മെയ്യിൽ തുടിച്ചതും. ബാല്യത്തിൻ സുന്ദര സ്വപ്നങ്ങളായിരുന്നെന്നും മനസ്സിൽ വിടർന്നു. കാതങ്ങൾ പിന്നിട്ടു പോകിലുമെന്നെന്നും കാണാൻ കൊതിക്കുന്ന ബാല്യം. ഇന്നും തിരിച്ചു പോയെത്തിടാൻ വെമ്പുന്ന സ്വർലോക സുന്ദര ബാല്യം. എന്നെന്നും എത്തിപ്പിടിക്കുവാൻ തോന്നുന്ന പൗർണമി ചന്ദ്രനാം ബാല്യം. ആർത്തികളില്ല അഹങ്കാരങ്ങളില്ലാത്ത ബാല്യത്തിൻ സുന്ദര ലോകം. വീണു കെട്ടട്ടെ തിരിച്ചു വരട്ടെ നാം ഓരോരുത്തർക്കുമാ ലോകം. ആർത്തികളില്ല അഹങ്കാരങ്ങളില്ലാത്ത ബാല്യത്തിൻ സുന്ദര ലോകം. വീണു കെട്ടട്ടെ തിരിച്ചു വരട്ടെ നാം ഓരോരുത്തർക്കുമാ ലോകം. ഓരോരുത്തർക്കുമാ ലോകം. ഓരോരുത്തർക്കുമാ ലോകം.